പാർട്ടി സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രനും കെ ഇ ഇസ്മയിലും കാനം രാജേന്ദ്രനും കള്ളന്മാരാണെന്ന് മുൻ സി പി ഐ ജില്ലാ സെക്രട്ടറി വെഞ്ഞാർമൂട് ശശി. ഇവർ പാർട്ടിയെ തന്നെ കട്ടുമുടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എ സി വി ന്യൂസിന്റെ ഉള്ളു തുറന്ന എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി ഐ മുൻ ജില്ലാ സെക്രട്ടറി വെഞ്ഞാറമൂട് ശശി നേതൃത്വത്തിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് എ സി വി ന്യൂസിന്റെ ഉള്ളു തുറന്ന പരിപാടിയിലൂടെ പ്രതികരിച്ചത്. കോക്കസുകളുടെ കയ്യിലാണ് പാർട്ടി. പാർട്ടിയെ കക്കുന്ന കള്ളന്മാരാണ് നേതൃത്വത്തിലുള്ളത്. പന്നിയൻ രവീന്ദ്രനും കാനം രാജേന്ദ്രനും കെ ഇസ്മയിലുമാണ് ആ കള്ളന്മാരെന്നും വെഞ്ഞാറമൂട് ശശി ആഞ്ഞടിച്ചു. ഇപ്പോ പരിശോധിക്കുമ്പോൾ കള്ളന്മാർ കപ്പൽ തന്നെയുണ്ട്. സംസ്ഥാന സെക്രട്ടറി ഒരു കള്ളനാണ്, കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം കാനം രാജേന്ദ്രൻ ഒരു കള്ളനാണ്, കെ ഇസ്മായിൽ ഒരു കള്ളനാണ്. ഇങ്ങനെയുള്ള കള്ളന്മാർ അതിനകത്തുണ്ട്, അവരെല്ലാം അതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും വലിയ തെറ്റ് ചെയ്ത ആളുകൾ ഇപ്പോഴും പാർട്ടിയെ നയിക്കുന്നു. കട്ടതെന്താണെന്ന് ചോദിച്ചാൽ പാർട്ടിയെ കട്ടു. സി ദിവാകരനെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് താൻ നോമിനേറ്റ് ചെയ്തത് മുതൽ ചില ആളുകളുടെ കണ്ണിൽ കരടായി. ഇതിന്റെ ഭാഗമായാണ് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും തനിക്കെതിരായ നടപടിയെന്നും ശശി പറഞ്ഞു. ബെന്നറ്റ് അബ്രഹാം 9 ലക്ഷം രൂപ സ്വന്തം പോക്കറ്റിൽ നിന്ന് പാർട്ടിക്ക് നൽകിയെന്നും വെഞ്ഞാറമൂട് ശശി പറഞ്ഞു. ജനയുഗം പത്രത്തിൽ കരിമണൽ ലോബിക്ക് അനുകൂലമായി ലേഖനം പ്രസിദ്ധീകരിച്ചത് താൻ കൂടി ഉൾപ്പെട്ട സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നുവെന്നും ശശി പ്രതികരിച്ചു. 1000-ൽ പരം കോപ്പികളാണ് വ്യവസായ ഇടപെട്ട് അധികമായി അച്ചടിച്ച് പ്രദേശത്ത് വിതരണം ചെയ്തതെന്നും പത്രം വിതരണം ചെയ്യുന്നതിനും അച്ചടിക്കുന്നതിനുമുള്ള സാമ്പത്തിക സഹായം വ്യവസായി നൽകിയെന്നും ശശി തുറന്നു പറഞ്ഞു. ഒരു സ്വകാര്യ കരിമണൽ ലോബിക്ക് ഖനനം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായി, അങ്ങനെ ഖനനം ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്ന ലേഖനമാണ് ജനയുഗത്തിൽ വന്നത്. ആ ലേഖനം വന്ന ദിവസത്തെ പത്രം 1000-ൽ പരം കോപ്പികൾ അടിച്ച് ആ പ്രദേശങ്ങളിൽ വിതരണം ചെയ്തു. ഇതിനു വേണ്ടി മാത്രം അങ്ങനെ വിതരണം ചെയ്തപ്പോൾ അത് പ്രിന്റ് ചെയ്യാനുള്ള മുഴുവൻ ചെലവും വിതരണം ചെയ്യാനുള്ള ചെലവും അതുപോലെ തന്നെ ഈ ലേഖനം വരുത്താൻ വേണ്ടി പരിശ്രമിച്ച കക്ഷികൾക്കും എല്ലാം സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നാണ് ഞാനുണ്ടായിരുന്ന സംസ്ഥാന കൗൺസിൽ വന്ന വിമർശനം. വെഞ്ഞാറമൂട് ശശിയുമായുള്ള അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം തിങ്കളാഴ്ച രാത്രി 7 മണിക്ക് എ സി ബിയിൽ സംപ്രേഷണം ചെയ്യും.